ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അഡോറ ഇൻ ഫ്രെയിം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്, ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പി. അത് ഒരു പിക്കിളിൻ്റെ റെസിപ്പിയാണ്. യൂഷ്വലി എൻ്റെ കുക്കിങ്ങൊക്കെ എൻ്റെ അമ്മയാണ് ചെയ്യാറ്, എൻ്റെ വീഡിയോസിലുള്ളതൊക്കെ. ഇന്ന് അതിൽ നിന്ന് വ്യത്യാസമായിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ലിയാനാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പിക്കിൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലിയാൻ്റെ നോൺ വെജ് എന്ന് പറയുമ്പം നമ്മൾ അത്രയും ഡെലീഷ്യസ് ആയിട്ടാണ് കുക്ക് ചെയ്യുക. അപ്പം ഈ ഒരു സമയത്ത്, ക്രിസ്മസ് സമയത്ത് ഈ ഒരു പിക്കിൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചില്ലെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമാണെന്ന് എനിക്ക് തോന്നി. സോ നമുക്ക് ഒട്ടും സമയം കളയാതെ ലിയാൻ്റെ കിച്ചണിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് അച്ചാറാണ്. സോ ബീഫ് അച്ചാറ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ബീഫ് പ്രഷർ കുക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രഷർ കുക്ക് ചെയ്തിട്ട് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തിട്ടാണ് ബീഫ് അച്ചാറിൻ്റെ പ്രോസസ്സിലോട്ട് കടക്കുന്നത്. ഇത് ഓൾറെഡി ബീഫ് പ്രഷർ കുക്ക് ചെയ്ത് വേവിച്ച് വെച്ച ബീഫാണ്. ഇതിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്, ഇതൊരു 1 കിലോ ബീഫാണ്. 1 കിലോ ബീഫിന് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ ടേമറിക്, കുറച്ച് ഗരം മസാല ആൻഡ് ഉപ്പ് ആൻഡ് 1 ടേബിൾ സ്പൂൺ വിനെഗർ. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്തിട്ട് പ്രഷർ കുക്ക് ചെയ്യാൻ വെക്കുന്നത്. ഓക്കെ, പ്രഷർ കുക്ക് ചെയ്യാൻ വയ്ക്കുമ്പോൾ ഇതിൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താൽ മതി. എന്നിട്ടൊരു 4-5 വിസിൽ കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വിസിൽ ചെയ്യുക, വിസിലെടുക്കുക. അത് കഴിഞ്ഞിട്ട് ബീഫ് ഇങ്ങനെയായിട്ട് വരും. കുറച്ച് വെള്ളം ബാക്കി വരുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഷർ കുക്ക് ഓൺ ചെയ്തിട്ട് ഇത് നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കണം. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. സോ പാത്രത്തിൽ എണ്ണ ഇടണം, നല്ലോണം എണ്ണ ഇടണം, കാരണം ഇത് നല്ലോണം ഫ്രൈ ചെയ്ത് വരേണ്ടതാണ്. സോ എണ്ണ ഇടുന്നതിന് മുന്നേ നമുക്ക് വേണ്ട കുറച്ച് സ്പൈസസ് ഉണ്ട്, അത് ഞാനിപ്പോൾ പറഞ്ഞത്. നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ട സാധനങ്ങൾ, 1 കിലോ ബീഫാണ് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത്. 1 കിലോ ബീഫിന് വേണ്ടത് 100 ഗ്രാം ഗാർലിക്, ജിഞ്ചർ, നേരെ പകുതി ജിഞ്ചർ, ഒരു 10-15 ഗ്രീൻ ചില്ലീസ്, 4-5 അല്ലി കറിവേപ്പില. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി എപ്പോഴും പിക്കിൾ ചെയ്യുമ്പോൾ കൂടുതൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഓൾവേസ് നല്ലതാണ്, അപ്പോൾ അത് കൂടുതൽ ടേസ്റ്റ് ആവത്തതേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഈ മസാലയാണ്. ഈ മസാല നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്രൈ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന മസാല. 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, കശ്മീരി അല്ലെങ്കിൽ സാദാ ചില്ലി പൗഡറെല്ലാം കുഴപ്പമില്ല. കുറച്ച് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആൻഡ് കുറച്ച് ഉപ്പ് ആൻഡ് വെള്ളത്തിൽ ചേർത്ത് ഞാനൊരു മസാല പരുവത്തി ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഇത് യൂസ് ചെയ്യുന്നത്. എല്ലാം റെഡിയാക്കി വെക്കുമ്പോൾ നമുക്ക് പിക്കിൾ ചെയ്യുമ്പോൾ ഭയങ്കര എളുപ്പമായിരിക്കും. നല്ല ചൂടായി. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന ബീഫാണ്. കുറച്ച് കുറച്ച് പീസസ് ആയിട്ട് ഇത് ഞാൻ 2 ബാച്ചായിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. ഇതൊരു കല്ലാവരുത്, നല്ലോണം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഹാഫ് സോഫ്റ്റ് ആയ രീതി പോലെ ഫ്രൈ ആയിട്ട് വരണം. ഓക്കെ, ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ 3rd സ്റ്റെപ്പിലോട്ട് കയറരുത്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് ഫ്രൈ ചെയ്യണം. പിന്നെ ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മൾ ബീഫ് ഒരിക്കലും ഒരുപാട് ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യരുത്. കുറച്ച് ഗ്യാപ്പ് ഇടണം, കണ്ടോ, ഇത്രയും ഗ്യാപ്പ്, മിനിമം ഗ്യാപ്പ് ഇടണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഓക്കെ, കണ്ടോ, ഒരു 4 മിനിറ്റ് അല്ലെങ്കിൽ 4-5 മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതി ഒരു ബാച്ച്. ഇത് ഫ്രൈ ആയി അത് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. ഇതിലും ചെറുതായിട്ട് ബീഫ് അരിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇതിപ്പോൾ എൻ്റെ ഇട്ടിരിക്കുന്ന കഷ്ണം ഭയങ്കര വലുതാണ്. ഓക്കെ, ഞാൻ 1 കിലോ അല്ലെങ്കിൽ 2 കിലോ ബീഫ് ഇട്ടാലും അത് 2 ദിവസത്തിൽ തീരുന്ന സാധനമാണ്.
സോ നിങ്ങളുടെ ഇഷ്ടം. ഈ നമ്മളുടെ ബീഫ് ഇപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ കഴിക്കാൻ കണ്ടിട്ട് തന്നെ നല്ല കൊതി വന്നു. ഓക്കെ, സോ ബീഫ് നല്ല ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേർഡ് സ്റ്റെപ്പിലോട്ട് പ്രൊസീഡ് ചെയ്യാം. സോ ഞാൻ ഈ സെയിം എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ബീഫിൻ്റെ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിക്കിൾഡ് നല്ലൊരു ടേസ്റ്റ് വേണമെങ്കിൽ ആ സെയിം എണ്ണ തന്നെ യൂസ് ചെയ്യണം. കുറച്ച് എള്ള എണ്ണയും കൂടെ ചേർക്കാം, കുറച്ച്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം നല്ല ചൂടെണ്ണയിൽ. നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി ഒരുമിച്ച് തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം. പച്ചമുളക് കുറച്ച് കഴിഞ്ഞ് നമുക്ക് ചെയ്യാം, ഇടാം. നാല് വെളുത്തുള്ളി ഇഞ്ചി നല്ലോണം ഫ്രൈ ചെയ്തിട്ട് ഇതൊരു കരിഞ്ഞു പോകരുത്, ഒരു ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമുക്കിത് ഫ്രൈ ചെയ്യണം. ഓക്കെ, ഇത് ഫ്രൈ ആയതിന് ശേഷം പച്ചമുളകിൽ ഗ്രീൻ വയ്ക്കാം. കൂടുതൽ പച്ചമുളക് വേണമെങ്കിൽ ഇടാം. എൻ്റെ വീട്ടിൽ എരി അത്ര ഫാസ്റ്റായിട്ട് കൂടാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് പച്ചമുളക് ഇടുന്നത്. ഓൾമോസ്റ്റ് ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലോട്ട് നമുക്ക് കറിവേപ്പില കൊടുക്കാം. ഒന്ന് ഫ്രൈ ആയി വരണം, കുറച്ച് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തോളൂ. ഇനി നമ്മൾ മസാലയാണ് ഇടാൻ പോകുന്നത്. ഇനി ഫ്ലെയിം ഓഫാണ്, ഇതിന് മുകളിൽ നമ്മൾ മസാല ഇട്ടെടുക്കും. നമ്മൾ ഓഫ് ചെയ്യുന്നതിൻ്റെ റീസൺ ഈസ് പൗഡർ ഒന്നും കരിയാതെ പോകാനാണ്. നമ്മൾ പിക്കിൾ ഇടുമ്പോൾ ഒരിക്കലും മസാലാസ് ഒന്നും കരിയാൻ പാടില്ല. ഓക്കെ, സോ അതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മസാല ഇടുന്നത്. ഓക്കെ, ഇട്ടുടനെ കലക്കി കൊടുക്കാം. ഈ മസാല ഇട്ടതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഉലുവയും കായും ഇടാൻ പോകുന്നത്. സോറി, അതിൻ്റെ മകനാണ്. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ആ പച്ചമണം കഴി പോകുമ്പോൾ നമ്മൾ ഉലുവയും കായും ഇട്ട് കൊടുക്കും. ഇപ്പോഴും ഫ്ലെയിം ഓഫാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് എരി കുറവായിട്ട് തോന്നുവാണെങ്കിലും പിക്കിൾ ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് എണ്ണയിൽ ചില്ലി പൗഡർ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കൂടുതലും ഇടാം. സോ അത് പിക്കിൾ ചീത്ത ആവില്ല. സോ നല്ലോണം ആയുണ്ട്, നല്ലോണം ഇത് പിടിക്കണം. ഫ്ലെയിം ഇപ്പോഴും ഓഫാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, ഉപ്പ് ഓക്കെ ആണോ? ഉപ്പില്ല. ഇനി ഞാൻ വിനെഗറും ചൂടുവെള്ളവും ചേർക്കുമ്പോൾ, യെസ് ചൂടുവെള്ളം നമ്മൾ ചേർക്കുന്നുണ്ട്, ഇത് പിക്കിൾ കേടാവില്ല. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ, പച്ചവെള്ളം ഒഴിക്കുമ്പോഴാണ് പിക്കിൾ കേടാവുന്നത്. സോ ഇപ്പം ഉപ്പ് കുറവാണ്, ഞാൻ ലാസ്റ്റിൽ ഉപ്പ് ഇടുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന ഉലുവയും കായവുമാണ്. കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു 1 teaspoon മതി. കുറച്ച് ഉലുവപ്പൊടിയുടെ ടിപ്പ് എന്ന് വെച്ചാൽ, ഉലുവ നമ്മൾ കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചാൽ പിക്കിളിന് ഉലുവപ്പൊടി ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, സോ ഉലുവ ബേസിക്കലി നമ്മൾ ഫിഷ് പിക്കിളിന് ഉലുവ കുറേ ഇടും, ബീഫ് പിക്കിളിന് നമ്മൾ ഉലുവയും കായും കുറച്ചാണ് ഇടാറ്. ഓക്കെ, ഇനി നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ വിനെഗർ ഒഴിച്ചു കൊടുക്കും. ഒരു 3/4 cup വിനെഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വിനെഗർ ഒഴിച്ച് കൊടുക്കുവാണ്. നല്ലോണം ഇതിരുന്ന് തിളയ്ക്കണം. നല്ലോണം തിളച്ചിട്ട് നമ്മൾ തിളച്ച് ചൂടുവെള്ളം ഒഴിക്കാൻ പോകണം. ഓക്കെ, കണ്ട ഓൾറെഡി നല്ല ഗ്രേവി ആയിട്ടില്ലേ. തിളയ്ക്കട്ടെ കേട്ടോ. എനിക്ക് നല്ല മണം കിട്ടുന്നുണ്ട്, നല്ല തിളച്ചിട്ടുണ്ട്. ഇനി തിളച്ച ഈ
ഈ തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ തിളച്ച വെള്ളം ഒരു രണ്ട് ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ പേടിക്കരുത് എന്താ ഇത്രയും വെള്ളം ഒഴിക്കുന്നതെന്ന്. നോക്കിക്കോ, നിങ്ങളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങളിതിൻ്റെ റിസൾട്ട് ഡെഫിനറ്റ്ലി അറിയും. ബീഫ് എല്ലാം പിടിക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. ഓക്കെ, ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് ഓക്കെ. ഒരുപാട് വെള്ളം ഉണ്ടെന്ന് തോന്നരുത്, നല്ല ഓണം ഇത് പിടിക്കും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പിടുവാണ്. ഉപ്പ് എൻ്റെ പ്രിഫറൻസസ് കുറച്ച് മുന്നോട്ട് നിൽക്കണം എന്നാണ്, ബിക്കോസ് ഇത് ഉപ്പ് നല്ലോണം പിടിക്കണം. സോ ഞാൻ 2 ടീസ്പൂൺ ഉപ്പ് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആക്കിയിട്ടുണ്ട്, ഈ കിടക്കും ബീഫ് ഉണ്ടോ, ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം തിളക്കട്ടെ. ഇത് കാണുമ്പോൾ നിങ്ങൾ കണ്ടിട്ട്, ഞാൻ പിന്നെയും പിന്നെയും പറയാം, നിങ്ങൾ കണ്ടിട്ട് ഇത് പേടിക്കരുത്. ഇത് ഡെഫിനറ്റ്ലി നല്ലോണം വറ്റി പിക്കിളുടെ പരുവത്താവും. ഇതിന് നമുക്ക് ലോ ഫ്ലെയിമിൽ, ലോ അല്ല ആക്ച്വലി മീഡിയം ഫ്ലെയിമിൽ ഇത് ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് തീ അണച്ച് വയ്ക്കേ. ഇത് ഒരു 5 മിനിറ്റ്സ് തിളക്കണം. ഒരു 5 മിനിറ്റ് തിളച്ച്, 5ഓ 7ഓ മിനിറ്റ് നല്ലോണം തിളച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തിളക്കട്ടെ, കുഴപ്പമില്ല. ഹൈയോ മീഡിയമോ തിളച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം നാളെ രാവിലെ ആകുമ്പോൾ ഞാൻ ഇതിൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, സി നാളെ രാവിലെ ചെക്ക് ചെയ്യുമ്പോൾ ഇത്രയും വെള്ളം ഉണ്ടാവില്ല. ഞാൻ ഉപ്പൊന്നും ചെക്ക് ചെയ്യട്ടെ, തീയും ഓഫ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു, ആ കൺസിസ്റ്റൻസി നല്ല കട്ടിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നേരത്തെ വെള്ളം പോലെ ഇരുന്നത് ഓൾറെഡി ഇത്രയും കട്ടിയായി കഴിഞ്ഞു. നാളെ രാവിലെ ചെക്ക് ചെയ്യുമ്പോൾ ഇതിലും നല്ല കറക്റ്റ് പിക്കിൾഡ് കൺസിസ്റ്റൻസിയാവും. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് നാളെ കാണാം. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. കണ്ടോ, നമ്മുടെ ബീഫ് അച്ചാറ് റെഡി ആയി കഴിഞ്ഞു. ഗ്രേവി എല്ലാം വറ്റി പിക്കിളിന് ആവശ്യമുള്ള വേണ്ടി മാത്രം ഉള്ള ഗ്രേവി ആയിട്ടുണ്ട്. കൺസിസ്റ്റൻസി കാണിച്ചു തരാം. കണ്ടോ, സോ ഇന്നലെ രാത്രി അപ്പോൾ പകുതി വറ്റി ആൻഡ് ഇപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ബോട്ടിലിൽ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന്. നമ്മുടെ ബീഫ് അച്ചാറ് റെഡിയായി, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. യു ക്യാൻ ട്രൈ ദിസ് ആൻഡ് ഷെയർ യുവർ കമൻസ്. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ്.